അപ്പോൾ നമ്മളിത് വൈക്കത്ത് മീൻ പിടിക്കാൻ വന്നാൽ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഞാഞ്ഞൂളിനെ കുത്തിയാണ് മീൻ പിടിക്കുന്നത്. ഞാഞ്ഞൂള് മണ്ണിര എന്നൊക്കെ പറയും. അപ്പോൾ നല്ല കറുത്ത ചെളിയാട്ടോ, മിക്കവാറും വല്ല എലിപ്പനിയും വരാനുള്ള സാധ്യതയുണ്ട്, കാരണം അതേപോലത്തെ ചെളിയാണ്. അപ്പോൾ ഞാനും ഉണ്ണിക്കുട്ടനും ആട്ടോ ഞാഞ്ഞൂളിനെ പിടിക്കണത്. ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞാൽ അനന്തു, പിന്നെ വീഡിയോ എടുക്കുന്നത് മനുവാണ്, മനോജ് ചൂണ്ടി. അപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റും അത്യാവശ്യം ഒരു ട്രിപ്പിംഗ് മൂഡും വീഡിയോ ആട്ടോ. പിന്നെ നല്ല ഫണ്ണി മൊമെൻറ്റുമാണ്. മീൻ കിട്ടാത്തവരെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഏറി കയറ്റണ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരേ രസകരമായിട്ടുള്ള മീൻ പിടുത്താണ് നമ്മൾ ഈ കാണിക്കുന്നത്. യൂട്യൂബ് എന്തായാലും അറിയുന്നേ കിട്ടിത്തുടങ്ങിയല്ലോ. അപ്പത്തേ നമ്മളിപ്പോ ഞാഞ്ഞൂളിനെ കുത്തിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അത്യാവശ്യം നല്ലപോലെ തന്നെ ഞാഞ്ഞൂള് കിട്ടുന്നുണ്ട്. അത്യാവശ്യം കറുപ്പൊക്കെ ആട്ടോ ഇവിടെ അടിക്കുന്നതെന്നാട്ടോ പറഞ്ഞേ. അപ്പൊ ആകെ എന്തോ രണ്ട് കുളമുള്ളൂ കേട്ടോ. അവിടെ കിടക്കുന്ന മീനാണ് നമ്മൾ പിടിക്കാൻ പോണത്. അപ്പൊ എന്തായാലും നമുക്ക് ചെന്ന് നോക്കും പറയാട്ടോ എന്താ അവസ്ഥ എന്ന്. അപ്പോൾ നമ്മൾ കഴിഞ്ഞതിൻ്റെ ഒരു കൊല്ലം നമ്മൾ മീൻ പിടിച്ച അതിൽ നിന്ന് മീൻ പിടിച്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നമുക്ക് നല്ലപോലെ തന്നെ കറുപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തേക്കാം കേട്ടോ. ലിങ്കിലിട്ടേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മുടെ ഷോർട്ട് വീഡിയോയുടെ ലിങ്കിലും നമ്മളത് ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അതൊന്ന് കയറി കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം കുഴപ്പമില്ല, നമ്മൾ മൂന്ന് പേരുണ്ട്. അപ്പോൾ ദേ അവിടെ നിന്ന് കയറി വരാനുള്ള പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഭയങ്കര ചെളിയാണ്, നമ്മൾ ഒട്ടിപ്പിടിക്കണ പോലത്തെ ചെളിയാട്ടോ. അപ്പോൾ ദേ ഏതായാലും നമുക്ക് കുളത്തിൻ്റെ സൈഡിൽ ചെല്ലുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഞാഞ്ഞൂളൊക്കെ കോർത്തിട്ട് നല്ല മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചിക്ക് രണ്ടെണ്ണം കൊണ്ടുവന്നാലും അത് അവരെടുത്തു. അപ്പോൾ നമുക്ക് തന്നേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണിക്കൊന്നക്കോലിൻ്റെ ഇതാട്ടോ. അപ്പോൾ ആ കോലും വെച്ചാണ് നമ്മൾ ചൂണ്ടേറുന്നത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഈ കോലിനൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും മീൻ കിട്ടിയാൽ മതി. അപ്പോൾ ആർക്ക് കിട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ എന്നാൽ ഇവിടെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കിട്ടാത്തവനെ ഭയങ്കരമായിട്ട് കളിയാക്കും, നമ്മൾ ഏറി കയറേണ്ട അവസ്ഥ വരും കേട്ടോ. അതാണ് സിറ്റുവേഷൻ. ഞാൻ നിങ്ങൾക്ക് ആ എൻ്റെ സിറ്റുവേഷനുള്ള വീഡിയോ ഒന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വോയിസ് കട്ട് ചെയ്യേണ്ട തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മീൻ പിടിക്കാൻ പോണതിൻ്റെ ഒരു രസവും എൻ്റർടൈൻമെൻറ്റും എന്നാണ്. അപ്പോൾ എന്തായാലും ഇതാട്ടോ കുളം, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ലോക്കലൊന്നും ഇതേപോലെ മീനെ കണ്ടുള്ള കേട്ടോ. അപ്പോൾ ഇതേ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതും മനോജനായിട്ട് അടിച്ചത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കറുപ്പാണ് കിട്ടിയത് ഞങ്ങളുടെ ഫസ്റ്റ് മീൻ തന്നെ. അപ്പോൾ ബാക്കി ഇനി ഞാൻ എനിക്കും ഇനി അനന്തൂനും കൂടി ആട്ടോ മീൻ കിട്ടാനുള്ളൂ. അപ്പോൾ എന്താണെന്നറിയില്ല, ഞങ്ങൾ മീൻ ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനായിട്ട് കിട്ടിയാക്കണത്, തരക്കേടില്ലാത്ത സൈസ് ഉണ്ട്. ഇതേപോലെ ഞങ്ങൾ നമുക്ക് മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഒരു വൈകിട്ടാകുമ്പോഴത്തേനും അത്യാവശ്യം മീൻ കിട്ടുമായിരിക്കും. അറിയില്ല എന്താണ് സിറ്റുവേഷൻ എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ നല്ല വെയിലാട്ടോ, ഉച്ച സമയമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോൾ ക്യാമറ അതുകൊണ്ട് ഞാൻ മനോജിൻ്റെ അടുത്തുനിന്ന് മാറ്റുന്നില്ല കേട്ടോ. പുള്ളിക്കാൻ മീൻ കിട്ടുന്നുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ചൂണ്ട മേടിച്ച് അനന്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതിന് മീൻ കൊത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ അത് വലിച്ച തന്ന സീനാട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു കാര്യം പിടിയിട്ടില്ല, മാൻഡ്രേക്ക് ഞാൻ തന്നെയാണെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ദേ ഇപ്പോൾ രണ്ട് പേർക്ക് മീൻ കിട്ടിയിട്ടുണ്ട്, എനിക്ക് മീൻ കിട്ടിയിട്ടില്ല. എൻ്റെ ചൂണ്ട മേടിച്ചിട്ട് അനന്തൂനും മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഇന്ന് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഏറി കയറേണ്ടി വരും. അത് കുഴപ്പമില്ല കേട്ടോ, നമുക്ക് നോക്കാം എന്തായാലും. ഇപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടോ കേട്ടോ. പക്ഷേ വച്ചെടുക്കുന്ന വീഡിയോ കിട്ടിയില്ല. വേണ്ട, ഇയാളൊക്കെ പോകുമ്പോഴത്തേനുണ്ടല്ലോ, സമയം തെളിയണുണ്ടോ? പിടിച്ച് കൊണ്ടിട് അടുത്തു പിടിച്ച് ഇല പിടിക്കണ്ട, ഇല പിടിക്കാണ്ട് പിടിക്കും. അത് പ്രൊഫഷനാണ്, ഇലയൊന്നും പിടിക്കാറില്ല. അനന്തൂനെ നമ്മൾ മീൻ പിടിക്കാൻ പഠിപ്പിക്കുന്ന സീനും കൂടി ആട്ടോ ഈ കാണുന്നത്. കറുവപ്പായുണ്ട്, നല്ല മുള്ളാണ്. വട്ടം കൂട്ടിയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യക്കടെ കയറും. പുള്ളി പയ്യെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പിടിക്കുന്ന രീതിയായിട്ടോ കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, മനു അപ്പുറത്തേക്ക് പോയ സമയത്താട്ടോ മീൻ കിട്ടിയത്. അതിൻ്റെയാണ് ഡയലോഗാണ് നിങ്ങൾ ആദ്യം കേട്ടത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നല്ല രസമുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ലപോലെ തന്നെ മീനും കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഇപ്പോൾ അനന്തൂന് കിട്ടിയതാട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് മീനാണ് കിട്ടിയേക്കണത്. ഇതേ അടുത്ത മീൻ, രണ്ടാമത് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല. ഇപ്പോൾ അത്യാവശ്യം മൂന്ന് മീൻ ഇപ്പോൾ അനന്ത് ഏതായാലും പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്നാലും അപ്പത്തിനും മീൻ കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരെണ്ണം പോലും പിടിച്ചിട്ടില്ല. അവരിപ്പോൾ എല്ലാം കൂടെയും കൂടി നാലഞ്ച് മീനായി പിടിച്ചേക്കണം. അപ്പോൾ കുഴപ്പമില്ല, കിട്ടുന്നത് അത്യാവശ്യം നല്ല ഹെവി സൈസ് കറുപ്പാട്ടോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഈ ചെറിയ ചൂണ്ടക്കണയായ കൊണ്ട് എത്തുന്നില്ല കേട്ടോ, നടുക്കാണ് മീൻ കിടന്ന് മറയണത്. അനന്തരാജൻ വെട്ടിച്ചു കേട്ടാ, അനന്തരാജൻ വെട്ടിച്ചു. ചെറുക്കൻ മൂന്ന് മീൻ പിടിച്ചു കഴിഞ്ഞപ്പോഴും പുള്ളി ഫുൾ കോൺഫിഡൻസ് ആയിട്ടോ, അതുകൊണ്ട് അയാൾക്ക് ടിപ്പൊക്കെ പറഞ്ഞു കൊടുക്കണ്ട്. രണ്ട് നേരമൊക്കെ കോർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മീൻ കിട്ടുമെന്നാണ് പറയണത്. അപ്പൊ ഏതായാലും നമുക്കൊരു മീൻ കൊത്തിയുണ്ട് കേട്ടോ, കിട്ടുമെന്നറിയില്ല, നമുക്ക് വലിച്ചു നോക്കാം. കണ്ടോ, ആ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സൈസ് മീനാണ് കിട്ടിയേക്കണത്. ചെറുതാട്ടോ, വലിയ ഭയങ്കര സൈസൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഏതായാലും അതെങ്ങനെയും കൊണ്ടുപോയിടാം കേട്ടോ. ബക്കറ്റ് ഉണ്ട്, ബക്കറ്റിൽ കൊണ്ടിടാം. കണ്ടോ, നമ്മുടെ ഒരു ചെറിയ ചൂണ്ടക്കണയായ കൊണ്ട് നമുക്ക് ഒത്തിരി ദൂരമായിട്ടിടാൻ പറ്റില്ല, അവർ സ്റ്റിക്കായ കൊണ്ട് അത്യാവശ്യം നല്ല ദൂരമായിട്ടിടാൻ പറ്റും കേട്ടോ. അവരാദ്യം തന്നെ വന്ന് പറഞ്ഞ് സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞ് അവർ സ്റ്റിക്ക് എടുത്ത്. നമുക്കിപ്പോൾ ഒരു കൊന്നയുടെ ഒരു പത്തലാട്ടോ നമുക്ക് കിട്ടിയത് ചൂണ്ടയിടാൻ വേണ്ടി. എന്തായാലും കുഴപ്പമില്ല, നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്, ഇതും കൊണ്ട് തന്നെ നമുക്ക് മീൻ പിടിക്കട്ടോ. കണ്ടോ, അപ്പോൾ ഓൾറെഡി അഞ്ചാറ് മീനായിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇനിയും കിട്ടുമെന്ന് നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാര്യം കറുപ്പൊക്കെ കിടന്ന് പറയുന്നുണ്ട്, നമുക്ക് കിട്ടുമെന്ന് അറിയില്ല. പയ്യെ കൊത്തിക്കൊണ്ടോട്ടെ, കൊത്തിക്കൊണ്ടോട്ടെ. ആ കൊടുത്ത പയ്യെ വെച്ച് കൊണ്ടു കൊണ്ടു അന്തരാജൻ ലീഡിട്ടോ വാറാട്ടെ ഉരു ഉരു ഉരുട്ടി കൊറത്ത. ഇങ്ങോട്ട് വാ പെട്ടെന്ന് ഇട്ട് കൊറക്ക്. അന്നാ ഏറെ താഴെ ഇറക്കി വെക്കണം കൂട്ടാ, പുറത്ത് കയറിക്കണ്ടോ. ആ മതി മതി മതി. പയ്യെ നേരെ വിളിച്ചാൽ മതി. കൊണ്ടുപോയി കേട്ടോ. ഇപ്പൊ അനന്തൂര് മീൻ അടിക്കുന്ന സീനാട്ടോ നിങ്ങൾ കണ്ടോണ്ടിരിക്കണത്. അപ്പൊ സ്റ്റിക്കായ കൊണ്ട് തന്നെ അത്യാവശ്യം നടുക്കേട്ടിടാൻ പറ്റും. ഉണ്ടോ, അത്യാവശ്യം ദേ തിരക്കേടില്ലാത്ത ഒരു കറുപ്പാട്ടോ കിട്ടിയേക്കണത്. ഇപ്പൊ അങ്ങനെ നമുക്ക് ഒരു അഞ്ചാറ് കറുപ്പ് കിട്ടിയിട്ടുണ്ട്, അഞ്ചാറല്ല അത്യാവശ്യം കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ആകെ ഈ രണ്ട് കുളമേ ഉള്ളൂ, അതിൽ അത്യാവശ്യം കറുപ്പും വരാലൊക്കെ കിടക്കുന്ന കേട്ടോ. ഇവിടെ മീൻ കൊത്തിയില്ലെങ്കിൽ അപ്പുറമായിട്ട് പോയിടുക, അവിടെ മീൻ കൊത്തിയില്ലെങ്കിൽ ഇപ്പുറമായിട്ട് വന്നിടുക കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ലപോലെ പായലുണ്ട്, അപ്പുറ സൈഡിൽ കൂടെ ആണെങ്കിൽ പായലില്ല, നമുക്ക് മീൻ മറയണേക്കെ കാണാൻ പറ്റും കേട്ടോ. എന്നാലും ഇവിടെ മീൻ മറയുന്നുണ്ട്, അപ്പോൾ നമുക്ക് കിട്ടിയ മീനെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അത്യാവശ്യം തിരക്കേടില്ലാണ്ട് കുറച്ച് കറുപ്പിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇവിടെ ഞങ്ങളുടെ ഇവിടെ ഇതിന് കറുപ്പ് എന്നാണ് കേട്ടോ പറയണേ. അപ്പോൾ പല സ്ഥലങ്ങളിലും പല പേരാണ്, ചെമ്പല്ലി എന്ന് പറയുന്നുണ്ട്, തിലോപ്പി എന്ന് പറയുന്നുണ്ട്, അണ്ടികള്ളി എന്ന് പറയുന്നുണ്ട്, അങ്ങനെ പല പേരുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ എന്തായാലും എന്തെയ്യ ഒരു പത്തെണ്ണത്തിനടുത്ത് നമുക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ മീന്, കിട്ടിയതിനൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള മീനാട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും കുറച്ച് മീനൊക്കെ ഏട്ടൻ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഫുള്ളായിട്ട് കാണുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ ബൈ.